ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ദോശയുടെ കൂടെ കഴിക്കാനും ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ ഉള്ള ഒരു അടിപൊളി ഫിഷ് കറി ഉണ്ടാക്കാൻ പോകണം കേട്ടോ. തേങ്ങ ചേർക്കാതെയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കണം നമുക്ക് നോക്കാം. ഒരു അരക്കിലോ ആവോലി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 6 കാശ്മീരി മുളക് എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ഇഞ്ചി പേസ്റ്റാണ്, മല്ലിപ്പൊടിയാണത്, നാരങ്ങ നീര് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി പേസ്റ്റ്, അത് മുളക് പൊടി കുറച്ച് എടുത്തിട്ടുണ്ട്, 3 സവാള എടുത്തിട്ടുണ്ട്, കുറച്ച് പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനാവശ്യമുള്ള എണ്ണ എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് മീനിൽ മുളക് തിരുമാം. നമുക്കൊന്ന് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ചെറുനാരങ്ങ നീരാണ് കേട്ടോ, അതുകൂടെ ചേർക്കാം നമുക്ക്. ഒന്ന് കുഴച്ചൊന്ന് മീനിലേക്ക് നമുക്ക് പുരട്ടിയെടുക്കാം. പുരട്ടി ഒരു അരമണിക്കൂർ അങ്ങനെ ഇരിക്കട്ടെ. നമുക്കിനി അതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട് കേട്ടോ. 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കുന്നുണ്ട്. 3 സവാള കുറച്ച് വലിയ കഷ്ണമാക്കി മുറിച്ചതാണ്, അതിടുന്നുണ്ട്. നമുക്കിത് അരയ്ക്കാനുള്ളതാണ്, അതുകൊണ്ട് ചെറുതാക്കാതിരുന്നത് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി അരച്ചത് ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ ഈ വെളുത്തുള്ളി അരച്ചതും ചേർക്കുന്നുണ്ട് കേട്ടാ. ഞാൻ അരച്ചു വെച്ചത് ചേർത്തതാണേ. നിങ്ങൾക്ക് വേണേൽ 1 കഷ്ണം ഇഞ്ചി മുഴുവനായിട്ട് അങ്ങനെ ഇടാം. 1/4 അല്ലി വെളുത്തുള്ളിയും ചേർക്കാം. എന്തായാലും നമുക്കിത് വഴറ്റിയിട്ടൊന്ന് അരയ്ക്കാനുള്ളതാണ്. 1/6 കാശ്മീരി മുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്ത് വഴറ്റിട്ടുണ്ട്. ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ കാശ്മീരി മുളക് എടുത്തത്. ഒരു 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. എരിവുള്ളതാ കേട്ടോ. ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 2 തക്കാളി ചേർത്തിട്ടുണ്ട്. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം. പിഴിഞ്ഞു വെച്ച പുളി കൂടി ചേർത്ത് നമുക്ക് അരയ്ക്കാം കേട്ടോ. തക്കാളി ചേർത്തത് കൊണ്ട് പുളി കൂടുതൽ ചേർക്കണ്ട, കുറച്ച് ചേർത്താൽ മതി. അരഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് പാൻ വെച്ചൊന്ന് വെളിച്ചെണ്ണ ഒഴിക്കണ്ടേ. പുരട്ടി വെച്ച മീനും കൂടി ചേർക്കാം കേട്ടോ. ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം വേഗണ്ട ആവശ്യമില്ല, കറിയിൽ ചേർക്കണം നമുക്കത്. പാത്രത്തിലോട്ട് മാറ്റാം നമുക്ക്. നമ്മളിനി ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടി നോക്കാം. മൺചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂൺ വെച്ചിട്ടുണ്ട്. 1/2 ടീസ്പൂൺ കടുക് ചേർക്കുന്നുണ്ട് കേട്ടാ. പൊട്ടി വരുമ്പോൾ നമുക്ക് 1/6 ചെറിയ ഉള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റാം.
അരച്ചു വെച്ച മസാല കൂട്ട് ചേർക്കാട്ടോ. കഴുകിയ വെള്ളം കൂടി ചേർത്ത് ഒഴിക്കണ്ടല്ലേ. ഒരു പച്ചമണം മാറുന്നവരൊന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് പിന്നെ മീൻ ചേർക്കാം. ഉപ്പ് ചേർക്കണ്ട, ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർക്കണ്ട്. അല്പം വെള്ളം ഒഴിക്കണ്ട് കേട്ടോ. നന്നായി ഇളക്കി കൊടുത്ത് നടച്ച് വെച്ചൊരു നല്ലോണം ഒന്ന് പച്ചമണം മാറുന്നത് വരെ നടച്ച് വെച്ചെടുക്കാം. എല്ലാം തിളച്ച് വന്നിട്ട് ഇനി നമുക്ക് ആ മീൻ ചേർക്കാം കേട്ടോ, ഫ്രൈ ചെയ്തത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ, അരിപ്പിടിക്കാതെ ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം നമുക്ക്. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് വേവിച്ചെടുക്കാം. തിളച്ച് വന്നിട്ടുണ്ട്, നല്ലോണം തിളച്ച് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇളക്കി കൊടുക്കാം നമുക്ക്. നാല് പച്ചമുളക് കൂടി ചേർക്കണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഫിഷ് കറി റെഡിയായി. നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് മാറ്റാം. ഏത് മീൻ വേണേലും യൂസ് ചെയ്യാം കേട്ടോ, മത്തിയോ ഓയിലിയോ ഇതേപോലെ തന്നെ ഉണ്ടാക്കാം അതാണേലും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക മറക്കരുതേ. ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. താങ്ക് യു, ബൈ.